നമസ്കാരം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുള്ളങ്കിയും കൊണ്ടുള്ള തോരനാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണിത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനി എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി വലിയൊരു മുള്ളങ്കിയാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്കൊരു ചെറിയൊരു സവാള, ചെറിയൊരു കഷ്ണം ഇഞ്ചി, എരിവിനാവശ്യമായ പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, അരമുറി തേങ്ങ, കരിവേപ്പില ആവശ്യത്തിന്. ഇതെല്ലാം കൂടി ഗ്രേറ്റ് ചെയ്ത് വെച്ച മുള്ളങ്കിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മുള്ളങ്കി തോരൻ തയ്യാറാക്കുമ്പോൾ അതിനൊരു ചെറിയൊരു സ്മെല്ല് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വരാതിരിക്കാനാണ് ഈ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നത്. അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അതും കൂടി ചേർത്ത് നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പാൻ ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. അത് ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ചുവന്ന മുളകും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മുള്ളങ്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ തോരനിലൊട്ടും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മുള്ളങ്കിയിൽ തന്നെ വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളം തന്നെ മതിയാവും നമ്മുടെ ഈ തോരൻ വെന്ത് വരാൻ. അപ്പോൾ ഞാൻ ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇതൊന്ന് അടച്ചു വെച്ച് 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ തോരൻ റെഡി ആയോ എന്ന് നോക്കാം. ഇത് അടിയിലൊന്നും പിടിക്കാതെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു തോരനാണിത്. പെട്ടെന്ന് വെന്തും വരും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കറക്റ്റ് വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിൽ വന്നിട്ടുണ്ട് നമ്മുടെ തോര. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കും.